കോട്ടയം ഏറ്റുമാനൂർ ബൈപ്പാസിൽ മാണി സി കാപ്പൻ എം എൽ എയുടെ പേഴ്സണൽ സ്റ്റാഫ് വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ കാറിൽ നിന്നും എം ഡി എം എ കണ്ടെത്തി. 5 മില്ലിഗ്രാം എം ഡി എം എ ആണ് ഏറ്റുമാനൂർ പോലീസ് വാഹന പരിശോധനയ്ക്കിടയിൽ കണ്ടെത്തിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് സംഭവം മൂടിവെക്കാനാണ് ശ്രമിച്ചത്. അതിനുശേഷം വാർത്ത പുറത്തായോടെ ജില്ലാ പോലീസ് മേധാവി കേസെടുക്കുവാൻ നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 12:30 ഏറ്റുമാനൂർ പട്ടിത്താനം ബൈപ്പാസിലായിരുന്നു അപകടമുണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന 2 പേർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 12:30 ഏറ്റുമാനൂർ പട്ടിത്താനം ബൈപ്പാസിലായിരുന്നു അപകടം. അപകടത്തിൽ മാണി സി കാപ്പന്റെ പേഴ്സണൽ സ്റ്റാഫ് വള്ളിച്ചിറ തോട്ടപ്പള്ളി രാഹുൽ രാജും മരിക്കുകയും 2 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ നിന്നും എം ഡി എം എ കണ്ടെത്തിയത്. എന്നാൽ സംഭവത്തിൽ കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായില്ല എന്നാണ് ആരോപണം. നിലവിൽ പരിക്കേറ്റവർ ചികിത്സയിലായതിനാൽ ഇവരുടെ മൊഴിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഏത് രീതിയിലാണ് എം ഡി എം എ കാറിനുള്ളിലേക്ക് എത്തിയതെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് പറയുന്നത് സംഭവം മൂടിവെക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ്. പരിശോധന നടത്തിയപ്പോഴാണ് എം ഡി എം എ കണ്ടെത്തിയതെന്നും പിന്നീട് മറ്റു പരിശോധനകൾ നടത്തേണ്ടി വന്നതിനാൽ വൈകിയെന്നുമാണ് പോലീസ് നൽകുന്ന വിശദീകരണം. കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും ഏറ്റുമാനൂർ പോലീസ് പറഞ്ഞു. കേരള വിഷൻ ന്യൂസ്, കൊച്ചി. പ്രഥമ കെ ആർ ഗൗരിയമ്മ പുരസ്കാരം ക്യൂബൻ കമ്മ്യൂണിസ്റ്റ് നേതാവും വിപ്ലവകാരിയുമായ ചെഗുവേരയുടെ മകൾ അലിഡ ചെഗുവേരയ്ക്ക്. ക്യൂബൻ സാമൂഹിക പ്രവർത്തകയും ഡോക്ടറുമാണ് അലിഡ. $3,000 ശില്പവസ്ത്രവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജനുവരി 5